പ്രിയപ്പെട്ട പ്രേക്ഷകർ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് വിശദമായി ഒന്ന് പരിശോധിച്ചിട്ട് വരാം. ഇന്നലെ യഥാർത്ഥത്തിൽ ഈ മിന്നൽ പ്രളയം ഉണ്ടാവുന്നത് ഏതെങ്കിലും തരത്തിൽ നേപ്പാളിൽ സാധാരണ കാണുന്നത് പോലെ ഒരു ക്ലൗഡ് ബേസ്റ്റ് മൂലമോ പെട്ടെന്നുണ്ടായ ഒരു മഴ മൂലമോ ഒന്നുമല്ല. ഈ സമയത്ത് ഫോട്ടാക്കോശി നമുക്ക് വേണമെങ്കിൽ ആ ദൃശ്യങ്ങൾ ഒന്ന് പ്രേക്ഷകരെ കാണിക്കാവുന്നതാണ്. ഫോട്ടാക്കോശി നദി ഈ പ്രളയം ഉണ്ടാകുന്നതിന്, മിന്നൽ പ്രളയം ഉണ്ടാകുന്നതിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥയെന്ന് ആദ്യത്തെ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകും. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഫോട്ടാക്കോശി നദിയിലേക്ക് വലിയ രീതിയിൽ വെള്ളം ഇരച്ചു വരുന്നത് കാണാം. ഇരച്ചു വരുന്നതിന് മുമ്പുള്ള അവസ്ഥ നിങ്ങൾ നോക്കൂ. സാധാരണ ജലനിരപ്പ് മാത്രമാണ്. അവിടെ ആളുകൾ ഈവൻ ആ പുഴയിൽ, ഫോട്ടാക്കോശി എന്ന് പറയുന്ന ഈ നേപ്പാളിലെ ഈ ടിബറ്റൻ മേഖലയിൽ നിന്ന് ഉദ്ഭവിച്ചിട്ട് വരുന്ന വലിയ പുഴയാണ്. റസുവ അടക്കമുള്ള 3 പ്രധാനപ്പെട്ട ജില്ലാ തലസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ്. ആ ഫോട്ടാക്കോശി റിവറിൽ വലിയ വെള്ളമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ വളരെ പെട്ടെന്നാണ്, നോക്കൂ, അന്തരീക്ഷം മേഘാവൃതവുമായിരുന്നില്ല. പ്രേക്ഷകർക്ക് കാണാം, ആകാശം നീല നിറത്തിൽ തന്നെയാണ്. വലിയ രീതിയിൽ മഴ പെയ്തിരുന്നില്ല അവിടെ. വലിയ രീതിയിലുള്ള ക്ലൗഡ് ബേസ്റ്റിന്റെ ഒരു സൂചനയും ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ റസുവ ജില്ലയിലെ ഫോട്ടാക്കോശി നദിയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ക്ലൗഡ് ബേസ്റ്റ് അല്ല, അത് നമുക്ക് മാറ്റി നിർത്താം. ഇനി അവിടെ ഏതെങ്കിലും ചെറു ഭൂചലനങ്ങൾ സംഭവിച്ചിരുന്നോ എന്നുള്ളതാണ്. അതല്ലെങ്കിൽ മഞ്ഞുമലകൾ ഇടിഞ്ഞു വന്നിരുന്നോ, അവലാഞ്ച് സംഭവിച്ചിരുന്നോ എന്നതാണ്. നമുക്ക് നോക്കാം എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചതെന്ന്. ഞാൻ ആദ്യം ഈ ടെറൈൻ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താം. ഇത് ഈ ചെറിയ ഡോട്ട് വരകൾ കാണുന്നത് ടിബറ്റൻ ചൈനീസ് ബോർഡറാണ്. ഈ ബോർഡറിൽ കിടക്കുന്ന പ്രദേശമാണ്. അതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ നേപ്പാൾ കിടക്കുന്നത്. നേപ്പാളിൻ്റെയും ടിബറ്റിൻ്റെയും അതിർത്തി പങ്കിടുന്ന പ്രധാനപ്പെട്ട റസുവ ജില്ല, ഈ തൃശൂലി നദി എന്ന് പറയുന്ന നേപ്പാളിലെ വളരെ പ്രശസ്തമായ നദി, ആ യഥാർത്ഥത്തിൽ തൃശൂലി നദിയായിട്ട് മാറുന്നത് ഫോട്ടാക്കോശി എന്ന നദിയിലേക്ക് ലെൻഡാഖോല എന്ന് പറയുന്ന നദിയും റസുവഗഡിയിൽ നിന്ന് ഉദ്ഭവിച്ചിരിക്കുന്ന നദികളും എല്ലാം കൂടി ചേർന്നാണ് തൃശൂൽ നദിയായിട്ട് മാറി നേപ്പാളിലൂടെ ഒഴുകി അത് നാരായൺ ഘട്ടിലെത്തി നമ്മുടെ ഗണ്ഡക് എന്ന നദിയായിട്ട് ബീഹാറിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്. അപ്പോൾ പ്രഭവ കേന്ദ്രം എവിടെയാണ് എന്ന് നോക്കിയാൽ നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ചൈന ടിബറ്റിന്റെ റസുവ ജില്ലയിൽ എവിടെയോ ആണ് ഈ പ്രഭവം ഉണ്ടായിരിക്കുന്നത്. അഥവാ അതിന് തൊട്ട് മുകളിലാണ് ഈ പ്രഭവ കേന്ദ്രം ഉണ്ടായിരിക്കുന്നത്. ഈ സാബ്രു ബേസി, റസുവ ജില്ല, റസുവ ഗഡി, തൃശൂലി എന്നീ സ്ഥലങ്ങൾ പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി സമയം രാവിലെ 8:37. ഒരു ചെറിയ ഭൂചലനം റസുവ ജില്ലയ്ക്ക് മുകളിലായിട്ട് റസുവ ഗഡി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ഒരു ചെറു ഭൂചലനം രേഖപ്പെടുത്തിയതായിട്ട് ചില മാപിനികൾ പറയുന്നു. റിക്ടർ സ്കെയിലിൽ 4.4 രേഖപ്പെടുത്തിയതെന്ന് പറയുന്നു. ചെറിയ ഭൂചലനമാണ്, ആ രീതിയിൽ വലിയ ഒരു ഭൂചലനമൊന്നുമല്ല. പക്ഷെ നോക്കൂ, ഈ പ്രദേശങ്ങളെല്ലാം ഗ്ലേഷ്യറുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. നേപ്പാൾ ടിബറ്റൻ ബോർഡറുകളിൽ ധാരാളം മഞ്ഞുപാളികളുള്ള മഞ്ഞു പർവ്വതങ്ങളുണ്ട്, ഗ്ലേഷ്യറുകളുണ്ട്. അപ്പോൾ വളരെ ലോലമായ ഈ ഗ്ലേഷ്യറുകളിൽ 4.4 റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയാൽ പോലും ചെറു ഭൂചലനങ്ങൾ കൊണ്ട് ആ മഞ്ഞുപാളികൾ അടർന്ന് താഴേക്ക് വീഴും. നമ്മളിതിനെ പറയുന്നത് ഹിമപാതം എന്നാണ്. അപ്പോൾ രാവിലെ 8:37 ആകുമ്പോഴേക്കും ചെറിയ ഭൂചലനത്തിന്റെ ഫലമായാണെന്ന് സംശയിക്കുന്നു. നിലവിൽ നമുക്ക് പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു ഹിമപാതം രൂപപ്പെടുന്നു. അങ്ങനെ റസുവഗുഡിക്ക് മുകളിലുള്ള പ്രദേശത്ത് നിന്ന്, ടിബറ്റൻ ബോർഡറിൽ നിന്ന് മഞ്ഞുപാളികൾ താഴേക്ക് പതിക്കുന്നു. ആ താഴേക്ക് പതിക്കുന്ന മഞ്ഞുപാളികൾ പ്രേക്ഷകർക്ക് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ലെൻഡാഖോല എന്ന നദിയിലേക്കും ഫോട്ടാക്കോശി എന്ന നദിയിലേക്കും, ഓർമ്മിക്കണം, ഫോട്ടാക്കോശിയുടെ ട്രിബ്യൂട്ടറിയാണ് ലെൻഡാഖോല. അപ്പോൾ ഖോല എന്ന നേപ്പാളിൽ പറഞ്ഞാൽ റിവർ എന്നർത്ഥം. അപ്പോൾ ലെൻഡാഖോലയിലേക്കും എത്തുന്നു. ആ ഹിമപാതം ഒരു താൽക്കാലികമായ ഒരു ഡാം പോലെ ഈ ലെൻഡാഖോല എന്ന നദിയിൽ പതിക്കുന്നു. അങ്ങനെ ഒരു ഡാം പോലെയാകുന്നതുകൊണ്ട് ലെൻഡാഖോല എന്ന നദിയാണ് ആദ്യമായി ദിശ മാറി ഒഴുകുന്നത്. ആ ഹിമപാതത്തെ തുടർന്ന് വലിയ രീതിയിൽ ഐസ് കട്ടയും പർവ്വതത്തിൽ നിന്ന് തെറിച്ചു വന്നിരിക്കുന്ന പാറകളും ചേർന്ന് ലെൻഡാഖോല നദിയുടെ ദിശ മാറ്റുന്നു. ഒരു താൽക്കാലിക ഡാം ലെൻഡാഖോല നദിയിൽ രൂപപ്പെടുന്നു. അങ്ങനെ ലെൻഡാഖോല നദിയിൽ രൂപപ്പെട്ട താൽക്കാലിക ഡാം എങ്ങനെ മഞ്ഞുമല വീണ്ടുണ്ടായ ഡാം, ആ ഡാമിനെ തുടർന്ന് അവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രളയത്തിനുള്ള സാധ്യത രൂപപ്പെടുന്നു. ആ മഞ്ഞുമലകൾ കൊണ്ടുണ്ടാവുന്ന ഡാം തകരുന്നു. ലെൻഡാഖോലയിൽ നിന്ന് വെള്ളം ഈ കോസി റിവറിലേക്ക്, ഫോട്ടാക്കോശി റിവറിലേക്ക് ഒഴുകിയെത്തുന്നു. നോക്കൂ, റസുവഗഡി മുതൽ ടിബറ്റൻ അതിർത്തിയിൽ നിന്ന് ഈ ഭാഗത്ത് നിന്ന് തിമൂരെ, അതിനുശേഷം ഇവിടെ റസുവ ജില്ലയിൽ പ്രേക്ഷകർക്ക് കാണാം അവിടെ ഒരു പാലമുണ്ട്. ആ വലിയ പാലം ഒലിച്ചു പോകുന്നതും നമ്മുടെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ടിബറ്റിനെയും നേപ്പാളിനെയും തമ്മിൽ പരസ്പരം കണക്ട് ചെയ്യുന്ന ഫോട്ടാക്കോശിക്ക് കുറുകെ നിർമ്മിച്ചിരുന്ന പാലമാണ്. അപ്പോൾ ഫോട്ടാക്കോശിയിലേക്ക് ഈ പ്രളയം ഒഴുകിയെത്തുകയും ചെറിയ ചെറിയ ഹൈഡൽ പ്രോജക്റ്റുകൾ ഒരുപാടുണ്ട് ഈ ഫോട്ടാക്കോശി റിവറിൽ. 9 മണിയോടുകൂടി റസുവ ജില്ലയെ ഒന്നാകെ
നക്കി തുടച്ചുകൊണ്ട് ഈ കോട്ടയക്കോശി റിവറിലെ മിന്നൽ പ്രളയം ആ പരിസരത്തെ മുഴുവൻ എടുത്തു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഗെയ്റോങ് പോർട്ട് എന്ന് പറയുന്ന അവിടുത്തെ ഇമിഗ്രേഷൻ സെൻ്ററിനെ പൂർണ്ണമായിട്ടും ഈ മിന്നൽ പ്രളയം എടുത്തു പോയ കാഴ്ചയും നമ്മൾ കണ്ടു. അപ്രതീക്ഷിതമായിരുന്നു. ഇതാണ് ആ ദൃശ്യങ്ങൾ. അവിടെ ഇമിഗ്രേഷന് വേണ്ടിയിട്ട് ടിബറ്റിലേക്ക് പോകാനും ടിബറ്റിൽ നിന്ന് തിരിച്ച് നേപ്പാളിലേക്ക് വരാനുമായി കാത്തിരുന്ന നിരവധി യാത്രക്കാരുണ്ട്. കൈലാസ് മാനസരോവർ യാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തിരുന്നവരുണ്ട്. ആ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിരുന്ന യാത്രികരെല്ലാവരും 130ഓളം വിദേശികളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെല്ലാവരും ആ സ്ഥലത്ത് വെച്ച് തന്നെ ജീവൻ നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നോക്കൂ, ആ ദൃശ്യങ്ങൾ പല ക്യാമറകളിൽ പതിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. ഇത് രസുവ ജില്ലയിലെ ആ പ്രദേശങ്ങളിലുണ്ടായിരുന്ന വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് എമിഗ്രേഷൻ സെൻറ്ററിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീർത്ഥാടകർ തയ്യാറെടുത്തിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഈ മിന്നൽ പ്രളയം കോട്ടയക്കോശി റിവറിൽ ഉണ്ടാവുന്നത്. അതിനുശേഷം നദി കരകവിഞ്ഞൊഴുകുകയും ഇരുഭാഗത്തുമുള്ള ജനവാസ കേന്ദ്രങ്ങളെ പൂർണ്ണമായും തച്ചുടച്ചാണ്. ഇനി ആ പ്രദേശം ആ സ്ഥലമാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ രസുവ മുനിസിപ്പാലിറ്റി പൂർണ്ണമായും തകർന്നു. 3 ജില്ലകളിൽ വലിയ രീതിയിലുള്ള ആഘാതം സംഭവിച്ചിട്ടുണ്ട്. ധാരാളം മലയാളികൾ ആ ഭാഗത്തേക്ക് ഉണ്ടായിരുന്നു. അവരൊക്കെ പലരും രക്ഷപ്പെട്ടിരുന്നു. അവരുടെ ചില പ്രതികരണങ്ങൾ കൂടി നമുക്ക് അടുത്ത ഘട്ടത്തിൽ പ്രേക്ഷകരിലേക്ക് കൊടുക്കാവുന്നതാണ്. അവരെല്ലാവരും സുരക്ഷിതമായിരിക്കുന്നു. മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ 170 ഉയർന്നിട്ടുണ്ട് എന്നുള്ള വിവരമാണ് വരുന്നത്. 579 പേരെ കാണാതായി എന്ന് ഔദ്യോഗികമായി പറയുമ്പോഴും 780-ലേറെ പേരെ കാണാതായി എന്നുള്ളതാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ അപകടത്തിൽപ്പെട്ട ചില മലയാളികൾ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. അവർ അവിടെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഏറ്റവും പുതിയ ആകാശ ദൃശ്യങ്ങളാണ്. ഈ മിന്നൽ പ്രളയത്തിന് ശേഷം ഉള്ള ആകാശ ദൃശ്യങ്ങൾ ആണ് പ്രേക്ഷകർ കാണുന്നത്. ഇരുവശങ്ങളിലേക്കും ഈ വെള്ളവും ചെളിയും മണ്ണുമൊക്കെ കടന്നു പോയിരിക്കുന്നത്. ഇതിന് നേരെ പകുതി ഉണ്ടായിരുന്നുള്ളൂ യഥാർത്ഥത്തിൽ ഈ കോട്ടയക്കോശി റിവർ. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് കോട്ടയക്കോശി റിവറിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ്. അതിൻ്റെ കരകളിലുള്ള പല ഹോം സ്റ്റേകളും റിസോർട്ടുകളും ലോഡ്ജുകളും എല്ലാം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അവിടെയുള്ള മനുഷ്യരിൽ പലരെയും കാണാനില്ല. അവിടെ നിർമ്മാണ പ്രവർത്തികളും പലയിടങ്ങളിലും നടക്കുന്നുണ്ടായിരുന്നു. പലയിടങ്ങളിലും ചെറിയ റാഫ്റ്റിംഗ് പോലെയുള്ള അഭ്യാസ പരിപാടികളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആ പ്രദേശത്തെ പൂർണ്ണമായും തുടച്ചു നീക്കിയാണ്. മഡും ഒപ്പം തന്നെ കല്ലും ഒപ്പം ഈ മഞ്ഞുമലകളുടെ ഭാഗവും എല്ലാം ഈ കോട്ടയക്കോശി നദിയെ പൂർണ്ണമായും മറ്റൊരു നദിയാക്കി മാറ്റിയിരിക്കുന്നു. ഇത് പ്രളയത്തിന് ശേഷമുള്ള ആകാശ ദൃശ്യങ്ങളാണ്. ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആകാശ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ ടിവിയിലൂടെ പ്രേക്ഷകർ കാണുന്നത്. ഇത് റസുവ ജില്ലയിലുള്ള അവരുടെ മുനിസിപ്പാലിറ്റിയിലാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ചിത്രീകരിച്ചിരിക്കുന്നത്. കോട്ടയക്കോശി നദിയുടെ ദൃശ്യങ്ങളാണ്. നോക്കൂ, എത്രമാത്രം വലിയ ആഘാതമാണ് ആ പരിസരത്ത് നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. വലിയ രീതിയിൽ ക്ലൗഡ് ബസ്റ്റോ മഴയോ ഒന്നും പെയ്തിരുന്നില്ല. പക്ഷേ ഒരു ചെറിയ ചലനം, ഒരു ഹിമപാതം, ആ ഹിമപാതം അവലാഞ്ചിയായി മാറി ഈ കോട്ടയക്കോശി നദിയുടെ ട്രിബ്യൂട്ടറിയിലേക്ക് ലിൻഡാഖോലയിലേക്ക് വന്ന് കോട്ടയക്കോശിയിലേക്ക് വന്ന് ഒരു 3 പ്രധാനപ്പെട്ട ജില്ലകളിലെ ഗ്രാമങ്ങളെ ഒന്നാകെ തൂത്തു തുടച്ചുകൊണ്ട് പോയ കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. 700-ലധികം ആളുകളെ കാണാനില്ല എന്നുള്ളതാണ് അവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസിന്റെ ഭാഷ്യമനുസരിച്ച് 569 പേരെ കാണാനില്ല. ഇതിൽ ഭൂരിപക്ഷവും വിദേശികൾ കൂടിയാണ്, തീർത്ഥാടകരാണ്, യാത്രക്കാരാണ്. 140-ലധികം ഇന്ത്യക്കാരെ കാണാനില്ല എന്ന വിവരമാണ് വരുന്നത്. 142 പേർ എന്നുള്ളതാണ് ഇതുവരെ സ്ഥിരീകരിച്ച കണക്ക്. മലയാളികൾ ഇതുവരെയും ഈ കാണാതായവരിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മളും അന്വേഷണം തുടരുകയാണ്. ഇന്ത്യ സഹായഹസ്തവുമായി എത്തുകയും ചെയ്തിട്ടുണ്ട്.